ഹായ് എവ്രിവൺ, ആവണീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബൂരി ഉരുളക്കിഴങ്ങ് മസാലയാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ബൂരിക്ക് ആവശ്യമുള്ള ഒരു കറിയാണ് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുന്നത്, ഉരുളക്കിഴങ്ങ് മസാല. അത് നമ്മൾ അടുപ്പത്ത് വെച്ച് ആ ടൈമിൽ വേണം നമുക്ക് ബൂരി ഉണ്ടാക്കാൻ. അപ്പൊ ചൂടോടുകൂടി ബൂരി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് ഒന്ന് ബൂരി ഉണ്ടാക്കി വെച്ച് അത് രണ്ടു കറി ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അത് രണ്ടും കൂടി എങ്ങനെയാണ് വേഗം തീർക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഉരുളക്കിഴങ്ങ് മസാലയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാല് ഞാനിവിടെ ഗരം മസാല എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് എണ്ണ. ഞാനൊരു രണ്ട് വലിയ ഉരുളക്കിഴങ്ങും രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങും ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉപ്പൊന്നും ഇട്ടിട്ടില്ല, വെറുതെ വെള്ളത്തിൽ ബോയിൽ ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ വേണ്ടത് താളിക്കാൻ വേണ്ടിയിട്ട് കടുക്, ഉഴുന്നും പരിപ്പ്, പിന്നെ രണ്ട് കൊല്ലമുളക്, പിന്നെ കറിവേപ്പില, ഒരു വലിയ സവാള ഞാൻ നീട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് അല്ലെങ്കിൽ ചതച്ചത്, പിന്നെ വേണ്ടത് ഒരു ടൊമാറ്റോ, ആ ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് ഒരു ടൊമാറ്റോ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ഞാൻ എണ്ണ ഒഴിച്ചുപോയി. ഞാൻ ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ എണ്ണ ഒഴിച്ചുപോയി, സോറി. ഇപ്പൊ ഞാനൊന്ന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന കടുകും ഉഴുന്നും പരിപ്പും കൂടി ഇടുകയാണ്. ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്ന കടുകിനകത്ത് ഉഴുന്നു പരിപ്പ് മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്, അതാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്ക് കടുക് മാത്രം ഇട്ടാൽ മതി, ഉഴുന്നും പരിപ്പ് ഇഷ്ടമില്ലാത്തവര് ഉഴുന്നു പരിപ്പ് ഇടേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന പാക്കറ്റിലേക്ക് ഇങ്ങനെ ഉഴുന്നും പരിപ്പ് മിക്സ് ചെയ്ത് കിട്ടുന്നുണ്ട്, അതാണ് ഇങ്ങനെ വരുന്നത്. ഒന്ന് കടുക് പൊട്ടി വരട്ടെ. നമുക്ക് സൈഡിലായിട്ട് ഞാൻ ഈ കൊല്ലമുളക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഈ കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പൊ കടുക് നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ സവാള ആഡ് ചെയ്യുവാണ്. ആ കൂട്ടത്തിൽ തന്നെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുവാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇടുകയാണ്, കാരണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്റെ സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അത് വേഗം കരിഞ്ഞു പോകും എണ്ണയിലിട്ടാല്. അതാണ് ഞാൻ ഉള്ളിയുടെ കൂട്ടത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിൽ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ ഉപ്പ് ആഡ് ചെയ്യുവാണ്. ഒന്ന് ഉള്ളി ഒന്ന് വഴറ്റി വന്നോട്ടെ. അപ്പൊ ഇതിനകത്തേക്ക് ഞാൻ തക്കാളിയും കൂടി ആഡ് ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് ഒന്ന് ഇത് മൂടി വെച്ച് വേവിക്കണം, തക്കാളി ഒന്ന് ഉടഞ്ഞു വരണം. അപ്പൊ ഞാനിതൊന്ന് മൂടി വെക്കുവാണ്. ഇപ്പൊ നമ്മുടെ തക്കാളിയും അതേമാതിരി തന്നെ സവാളയും നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മസാലാസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതേമാതിരി നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ നമുക്ക് മല്ലിപ്പൊടി വേണം. പിന്നെ വേണ്ടത് ഗരം മസാല, അത് കുറച്ച് കൂടുതൽ നിന്നോട്ടെ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, അതിന്റെ പച്ചമണം മാറുന്നത് വരയ്ക്കും. ഇനി ഇതിനകത്തേക്ക്
നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങില്ലേ, അത് ഞാൻ ഇതേമാതിരി സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അത് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആവണം. ഇത്രയും വലിയ കഷ്ണങ്ങൾ നിങ്ങൾക്ക് വേണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതിയാവും, അപ്പൊ അത് പൊടിഞ്ഞു വന്നോളൂ. ഇനി ഉരുളക്കിഴങ്ങിലേക്ക് ഈ മസാലാസ് പിടിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഞാൻ ഇച്ചിരി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഒന്ന് മൂടി വെച്ച് കുറച്ചു നേരം ആ വെള്ളം ഒന്ന് ഡ്രൈ ആവണവരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഡ്രൈ ആയോന്ന് ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ മൂടി മാറ്റി. ഇപ്പൊ നല്ലതുപോലെ വെള്ളം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതേമാതിരി മതിയാ, നമുക്ക് ഭൂരിക്ക് കഴിക്കാനല്ലേ, അധികം ഡ്രൈ ആയാൽ പറ്റില്ല. അപ്പൊ ഇന്ന് കുറച്ച് വലിയ കഷ്ണങ്ങളാണെങ്കിൽ ഇങ്ങനെ തന്നെ ഉടച്ചു കൊടുത്താൽ മതിയാവും. ഇപ്പൊ ഇതിനകത്തേക്ക് ഉരുളക്കിഴങ്ങിന്റെ എല്ലാ മസാലാസ് എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പൊ നമ്മുടെ ആലു മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഭൂരിക്കുള്ളതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിന് ഞാൻ കുറച്ച് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുവാണ്. ഉപ്പ് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഭൂരി എപ്പോഴും ചെറിയ ചെറുതായതുകൊണ്ടാണ് കുറച്ച് മാവ് മതിയാവും, അത് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ബാക്കി വരും നമുക്ക്. അപ്പൊ എന്തോരാണ് നമ്മൾ കഴിക്കുന്നത് അതനുസരിച്ച് മാവ് എടുത്താൽ മതിയാവും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ശേഷം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഞാൻ അന്ന് പറഞ്ഞതുപോലെ ചപ്പാത്തി സോഫ്റ്റ് ആകാൻ നമ്മൾ നിറയെ വെള്ളം ഒഴിച്ച്, ഇതിലധികം വെള്ളം ഒഴിക്കരുത്, കുറച്ച് ശേഷം വെള്ളം ഒഴിച്ച് ഒന്ന് തിരുമ്മി കൊടുത്താൽ മതിയാവും. ഇതേമാതിരി നമ്മൾ നല്ലതുപോലെ തിരുമ്മി കൊടുക്കാം. നമ്മളിങ്ങനെ കയ്യിൽ വെള്ളം എടുത്ത് തളിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കൂടുതൽ വെള്ളം അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാല് വേഗം അങ്ങോട്ട് വെള്ളം കൂടി മാവ് കുഴഞ്ഞു പോകും. ഇതേമാതിരി നമ്മൾ കുഴച്ചുകൊണ്ടിരിക്കാം. ഇപ്പൊ നമ്മൾ നല്ലതുപോലെ മാവ് കുഴച്ചു വെച്ചിട്ടുണ്ട്. ഇതേ രൂപത്തിലാണ് നമുക്ക് മാവ് വേണ്ടത്, ആണോ? ഇതേമാതിരിയാണ് നമുക്ക് മാവ് വേണ്ടത്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബൗൾസ് ആയിട്ട് ഉരുട്ടിയെടുക്കാം. ചെറിയ ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുത്താലേ നമുക്ക് വേഗം പരത്താൻ പറ്റുള്ളൂ. ഇത്രയും ചെറുത് മതിയാവും നമുക്ക്. അങ്ങനെ ഇതെല്ലാം നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. ഇപ്പൊ ഞാൻ ഇതേമാതിരി ചെറിയ ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ചപ്പാത്തി പലകയിൽ ചെറുതായിട്ട് ഓരോന്നെടുത്ത് ഡിപ്പ് ചെയ്ത് മാവിൽ ഡിപ്പ് ചെയ്തിട്ട് പരത്തിയെടുക്കുവാണ്. ചെറിയ ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാൻ പാടുള്ളൂ. ഈ സമയത്ത് തന്നെ ഞാൻ ഗ്യാസിൽ ചട്ടി ചൂടാക്കി അതിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നാല് ഭൂരി പരത്തിയെടുക്കുമ്പോഴത്തേക്കും എണ്ണ ചൂടായിട്ടുണ്ടാവും, അതിനകത്തേക്ക് നമുക്ക് ഡീപ് ഫ്രൈ ചെയ്ത് മാറ്റിവെക്കാം. അപ്പൊ നമുക്ക് ചൂടോടുകൂടി കഴിക്കാനും പറ്റും. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അതല്ലെങ്കിൽ നമ്മൾ മുഴുവനും പരത്തി കഴിഞ്ഞ് ഓരോന്നോരോന്ന് ചുട്ട് വരുമ്പോഴത്തേക്ക് ഒരുപാട് ടൈം ആവും. അപ്പൊ നമുക്ക് അങ്ങനെ എങ്ങനെയാന്ന് ചെയ്തു നോക്കാം. അപ്പൊ ഞാൻ ഇതേമാതിരി ചെറുതായിട്ടൊന്ന് പരത്തി അതൊന്ന് മാവില് ഡിപ്പ് ചെയ്യുവാണ്. ഇനി നമുക്ക് പരത്തിയെടുക്കാം. മാവ് അധികം ഉപയോഗിക്കരുത് ഭൂരിക്ക്, അല്ലെങ്കിൽ നമ്മൾ എണ്ണയിൽ ഡീപ് ഫ്രൈ ചെയ്യുമ്പോ കറുത്തു പോകും ഭൂരി, എണ്ണയും വേഗം കറുത്തു പോകും. അപ്പൊ അതനുസരിച്ച് കുറച്ച് മാവ് ഉപയോഗിച്ച് വേണം നമ്മൾ ഭൂരി ഡിപ്പ് ചെയ്തെടുക്കാൻ. ഇപ്പൊ നമ്മുടെ ഭൂരി ഇതേമാതിരി ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് അതേമാതിരി നമുക്ക് ചെയ്യാം. അപ്പൊ ഞാൻ നാലെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡീപ് ഫ്രൈ ചെയ്യാം. അതെങ്ങനെയാണ് ചെയ്യണേ നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എണ്ണയൊക്കെ ചൂടായി ഇരിക്കുവാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഭൂരി ഇതിനകത്തേക്ക് ഇടുവാണ്. ഞാൻ ഉപയോഗിക്കുന്നത് ഫോർക്കാണ്, എനിക്ക് ഫോർക്കാണ് കംഫർട്ട്. അപ്പൊ ഞാനിപ്പോ അങ്ങനെ എടുത്തിട്ട് കുറച്ചേശം എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഞാൻ ഇത് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഇതൊരു സെർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇങ്ങനെ നമുക്ക് എല്ലാം ചെയ്യാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെ ഭൂരി ഇട്ടിട്ടുണ്ട്.
അതും നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അത് ഞാനൊരു സെർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. കുറച്ച് എണ്ണ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അധികം എണ്ണ പൂരിയിൽ പിടിക്കില്ല, അതാണ് ഞാൻ കുറച്ച് എണ്ണ ഉപയോഗിക്കുന്നത്. ഇതേമാതിരി അത് പൊങ്ങി വന്നോളൂ. അങ്ങനെ നമ്മുടെ നാലാമത്തെ പൂരി നല്ലതുപോലെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. ഇനി ബാക്കിയുള്ളത് നമുക്ക് സാവകാശം പരത്തിയെടുത്ത് ഇതേമാതിരി ഡീപ് ഫ്രൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ബൂരിയും ഉരുളക്കിഴങ്ങും മസാലയും റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഈസിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ആവണീസ് കിച്ചണിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. താങ്ക് യു.